നമസ്കാരം പ്രേക്ഷകർക്ക്, ലോകകപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. ടീം ഇന്ത്യക്ക് വീണ്ടും വിജയം. എതിർക്കാനാളില്ലാതെ കോലിപ്പട മുന്നോട്ട് കുതിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ മത്സരത്തിൽ 125 റൺസിനായിരുന്നു ഇന്ത്യൻ സംഘത്തിന്റെ വിജയം. ഈ ലോകകപ്പിൽ ഇനിയും പരാജയമറിയാത്ത ഏക ടീമായി ഇന്ത്യ തുടരുകയാണ്. ന്യൂസിലാൻഡ് മാത്രമാണ് ഇന്ത്യക്കൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ പാകിസ്ഥാനോട് തോറ്റതോടെ പരാജയം അറിയാത്ത മുന്നേറ്റം എന്ന റെക്കോർഡ് ന്യൂസിലാൻഡിനും നഷ്ടമായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ വിൻഡീസ് ബാറ്റിങ്ങിനെ അക്ഷരാർത്ഥത്തിൽ നിലംപരിശാക്കുന്ന രീതിയിലുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചത്. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 269 എന്ന ഒരു മികച്ച ബാറ്റിംഗ് പിച്ചിൽ താരതമ്യേന ചെറുത് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു വിജയലക്ഷ്യമായിരുന്നിട്ട് പോലും വിൻഡീസ് നിരുപായധികം ആയുധം വെച്ച് കീഴടങ്ങുകയായിരുന്നു ഇന്ത്യൻ ബൌളിംഗിന് മുന്നിൽ. വെറും 143 റൺസ് മാത്രമാണ് 34.2 ഓവറുകൾ ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിന് നേടാനായത്. സുനിൽ ആംബ്രിസും അതുപോലെ തന്നെ നിക്കോളസ് പൂരനും മാത്രമാണ് വിൻഡീസ് നിരയിൽ അല്പമെങ്കിലും ഒരു ചെറുത്ത് നിൽപ്പ് നടത്തിയത്. മൂന്നാം വിക്കറ്റിൽ ഇരുവരും നേടിയ 55 റൺസിന്റെ കൂട്ടുകൊട്ടൊഴിച്ചാൽ ഒന്ന് പൊരുതാൻ പോലും ഒരു വിൻഡീസ് ബാറ്റ്സ്മാൻമാരും തയ്യാറായില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഇന്നത്തെ വിജയത്തോടുകൂടി ഇന്ത്യ സെമി ഫൈനലിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. 6 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും ന്യൂസിലൻഡിനെതിരെ മഴ കാരണം ഒഴിവാക്കിയ മത്സരത്തിലെ ഒരു പോയിന്റും ചേർത്ത് 11 പോയിന്റുള്ള ഇന്ത്യ പോയിന്റ് പട്ടികയിൽ രണ്ടാമതാണ്. ന്യൂസിലൻഡിനും 11 പോയിന്റുകൾ തന്നെയാണുള്ളത്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യ ന്യൂസിലൻഡിനെക്കാട്ടിലും മികച്ച നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. ഓസ്ട്രേലിയ നേരത്തെ തന്നെ ഈ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു പോയിന്റ് മാത്രമാണ് സാങ്കേതികമായി സെമി ഫൈനലിലേക്ക് എത്തുവാനായി ആവശ്യമുള്ളത്. 3 മത്സരങ്ങളാണ് ഇന്ത്യക്ക് അവശേഷിക്കുന്നത്. ഇത് ഈ മാസം 30 തീയതി ഇംഗ്ലണ്ടിനെതിരെ എഡ്ജ് ബാസ്റ്റണിലും അതുപോലെ തന്നെ ജൂലൈ 3 ബംഗ്ലാദേശിനെതിരെ എഡ്ജ് ബാസ്റ്റണിലും തന്നെയാണ് മത്സരം. 6 തീയതി ശ്രീലങ്കയ്ക്കെതിരെ ലീഡ്സിലെ ഹെഡിംഗ്ലിയിലും. ഈ 3 മത്സരങ്ങളാണ് ഇന്ത്യക്ക് ഇനി അവശേഷിക്കുന്നത്. ഈ 3 മത്സരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു മത്സരം വിജയിക്കുക അല്ലെങ്കിൽ ഒരു മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്ത് ലഭിക്കുന്ന ഒരു പോയിന്റോ മതി ഇന്ത്യക്ക് സെമി ഫൈനലിലേക്ക് മുന്നേറാൻ. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ടിനെയും ബംഗ്ലാദേശിനെയും ശ്രീലങ്കയും തോൽപ്പിച്ച് തന്നെ അപരാജിതരായി സെമിയിലേക്ക് എത്താനായിരിക്കും അവർ ആഗ്രഹിക്കുക. ഇനി ഇന്നത്തെ മത്സരത്തിലേക്ക് വീണ്ടും തിരികെ വരികയാണെങ്കിൽ തകർപ്പൻ ബൗളിംഗ് പ്രകടനം തന്നെയാണ് ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർമാരും ഒപ്പം തന്നെ സ്പിന്നർമാരും കാഴ്ചവെച്ചത്. മുഹമ്മദ് ഷമി 16 റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് 4 വിക്കറ്റുകളാണ് ഇന്ത്യക്ക് വേണ്ടി വീഴ്ത്തിയത്. ജസ്പ്രീത് ബുംറ 6 ഓവറിൽ 9 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റ് വീഴ്ത്തി. യുസ്വേന്ദർ ചഹലിനും 2 വിക്കറ്റ് ലഭിച്ചു. ഹാർദിക് പാണ്ഡ്യയ്ക്കും കുൽദീപ് യാദവിനും ഓരോ വിക്കറ്റ് വീതം ലഭിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിൻഡീസ് ബാറ്റിംഗ് നിരയിൽ ആരും തന്നെ ഒന്ന് പൊരുതാനുള്ള ഒരു മനക്കരുത്ത് പോലും കാണിച്ചില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുനിൽ ആംബ്രിസ് 31 റൺസും നിക്കോളസ് പൂരൻ 28 റൺസും കഴിഞ്ഞാൽ പിന്നെ 18 റൺസുമായി ഷിംറോൺ ഹെറ്റ്മെയർ മാത്രമാണ് അല്പമെങ്കിലും ഒന്ന് പൊരുതാൻ ശ്രമമെങ്കിലും നടത്തിയെന്ന് നമുക്ക് പറയാം. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യൻ ബൗളർമാർ വിക്കറ്റ് വീഴ്ത്തിയതോടെ വെസ്റ്റ് ഇൻഡീസിനെ കാര്യമായി ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച കാർലോസ് ബ്രാത്ത്വേറ്റിന് ഇന്നത്തെ മത്സരത്തിൽ വെറും 1 റൺസ് മാത്രമാണ് നേടാനായത്. ജസ്പ്രീത് ബുംറയുടെ പന്തിൽ ബ്രാത്ത്വേറ്റ് ധോണിക്ക് ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മാഞ്ചസ്റ്ററിലെ ബാറ്റിംഗ് പിച്ചിൽ വലിയൊരു സ്കോർ പടുത്തുയർത്താൻ കഴിഞ്ഞിരുന്നില്ല. 268 റൺസാണ് ഇന്ത്യ നേടിയത്. മുൻ നായകൻ MS ധോണിയുടെയും ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെയും തകർപ്പനർത്ഥ സെഞ്ചുറികളാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. ഹാർദിക് പാണ്ഡ്യ 46 റൺസും KL രാഹുൽ 48 റൺസും നേടിയിരുന്നു. എന്നാൽ മധ്യനിരയിൽ ഇന്ത്യക്ക് ഒരു മെല്ലപ്പോക്കുണ്ടായിരുന്നു. അതാണ് ഒരു പക്ഷേ 300 എത്തേണ്ടിയിരുന്ന ഇന്ത്യൻ സ്കോറിനെ അല്പം ഒന്ന് പിന്നോട്ട് അടിച്ചത്. എന്നാൽ മികച്ച ബൗളിംഗ് പ്രകടനത്തിലൂടെ ആ ബാറ്റിങ്ങിലുണ്ടായ ആ പോരായ്മയെ മറികടക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഇനി മറ്റൊരു വസ്തുത, ഈ ലോകകപ്പിൽ നിന്ന് വെസ്റ്റ് ഇൻഡീസ് ഇന്നത്തെ തോൽവിയോടുകൂടി പുറത്തായിരിക്കുകയാണ്. നേരത്തെ അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും ഈ ലോകകപ്പിൽ നിന്ന് പുറത്തായിരുന്നു. ഈ ലോകകപ്പിൽ നിന്ന് പുറത്താകുന്ന 3 ടീമായി വെസ്റ്റ് ഇൻഡീസ് മാറിയിരിക്കുകയാണ്. ഇനി സെമി ഫൈനൽ ലൈനപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയും ഇന്ത്യയും ന്യൂസിലൻഡും ഏറെക്കുറെ സുരക്ഷിതരാണ്. ഇംഗ്ലണ്ടിന്റെ അവസ്ഥ ഇപ്പോൾ 8 പോയിന്റാണ് ഇംഗ്ലണ്ടിനുള്ളത്. ഇനി അവശേഷിക്കുന്നത് 2 മത്സരങ്ങളാണ്. അത് ശക്തരായ ഇന്ത്യക്കും ന്യൂസിലൻഡിനും എതിരെയാണ്. ഈ 2 മത്സരങ്ങളും അവർക്ക് വിജയിക്കേണ്ടത് അത്യന്താപേക്ഷികമാണ്. പിന്നെയുള്ളത് ബംഗ്ലാദേശും ശ്രീലങ്കയും പാകിസ്ഥാനുമാണ്. ഈ 3 ടീമുകൾക്കും അവരുടെ മത്സരങ്ങൾ വിജയിക്കുകയും പിന്നെ ഇംഗ്ലണ്ടിന്റെ മത്സരത്തിൽ ഇംഗ്ലണ്ട് പരാജയപ്പെടുക എന്നൊരു മാനദണ്ഡം കൂടി അവരെ സംബന്ധിച്ചിടത്തോളം സെമി ഫൈനലിലേക്ക് മുന്നേറുവാൻ ആവശ്യമുണ്ട്. എന്തായാലും തകർപ്പൻ അർദ്ധസെഞ്ചുറിയുടെ വിരാട് കോഹ്ലിയാണ് ഇന്നത്തെ കളിയിലേക്ക് അവൻ. ബാറ്റിംഗിൽ അല്പം ഒന്ന് പിന്നിലേക്ക് പോയെങ്കിലും ഇന്ത്യൻ ടീം വലിയൊരു ബൗളിംഗ് പ്രകടനത്തിലൂടെ സെമിയിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. മിഡിൽ ഓർഡർ തന്നെയാണ് ഈ മത്സരം അവസാനിക്കുമ്പോഴും ഇന്ത്യക്ക് ആശങ്കയെ അവശേഷിക്കുന്നത്. പ്രത്യേകിച്ച് 4 നമ്പർ സ്പോട്ടിൽ വിജയ്ശങ്കർ തുടർച്ചയായി പരാജയമാകുന്നു എന്നതാണ് ഇന്ത്യയെ അലട്ടുന്ന ഏക പ്രശ്നം.